എവരിവൺ, ഞാൻ ഡോക്ടർ സേവിയർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിപ്പലിയുടെ ഗുണങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം. ഇത് കേരളത്തിലുടനീളം തെങ്ങിൻ തോട്ടങ്ങളിൽ ഇടവിളയായി കൃഷി ചെയ്തു വരുന്നു. ഇതിന് കടുരസവും ലഘു സ്നിഗ്ധ ഗുണവും മധുര വിഭാഗവുമാണ്. വീര്യം അനുഷ്ണാശീതമാണ്, അതായത് അധികം ഉഷ്ണവുമല്ല അധികം ശീതവുമല്ല. ഇത് അഗ്നിമാന്യത്തെ ശമിപ്പിക്കുകയും ദഹനശക്തിയെ വർദ്ധിപ്പിക്കുകയും കഫസംബന്ധമായ രോഗങ്ങളെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. തിപ്പലി ചൂർണം 1/2 ടീസ്പൂൺ വീതം ചൂട് പാലിൽ കലക്കി കാലത്തും രാത്രിയും ഭക്ഷണശേഷം പതിവായി സേവിക്കുന്നത് പഴകിയ ചുമയും കഫക്കെട്ടും തലവേദനയും കവചമായ ശിരോവേദന ഇത്തരം രോഗാവസ്ഥകളിൽ ഫലപ്രദമാണ്. അതുപോലെ ത്രികടു എന്ന് പറയുന്നത് ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ സമമായി എടുക്കുന്നതിനെയാണ് ത്രികടു എന്ന് വിളിക്കുന്നത്. ത്രികടു കഷായം വെച്ച്, അതായത് 60 ഗ്രാം മൂന്നും സമമായി എടുത്ത് 60 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് 250 മില്ലിയാക്കി വെറ്റിച്ചതിന് ശേഷം പിഴിഞ്ഞരിച്ച് വീണ്ടും കുറുക്കി വെറ്റിച്ച് 120 ml ആക്കുക. ഇത് പകുതി വീതം രാവിലെയും വൈകിട്ടും ഭക്ഷണശേഷം സേവിക്കുകയാണെങ്കിൽ ന്യൂമോണിയ അതുപോലെ പഴകിയ കഫക്കെട്ടോടുകൂടിയ ചുമ, അഗ്നിമാന്ദ്യം, വിളർച്ച, ദഹനക്കുറവ് ഇത്തരം രോഗാവസ്ഥകളിൽ സഹായകമാകുന്നു. ഇത്തരം ആയുർവേദ അറിവുകൾ പതിവായി ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം. നിർത്തട്ടെ. ഞാൻ ഡോക്ടർ സേവിയർ. ആദ്യം ആയുർവേദം.